ഹലോ ഫ്രണ്ട്സ്, ജയസവനാട്ട് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ചാലക്കുടി അതിരപ്പള്ളിയിലാണ്. അവിടുത്തെ നല്ല അടിപൊളി വാട്ടർഫാൾസ് കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ അടിപൊളി വെള്ളച്ചാട്ടം കാണാനായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ആ ഭാഗത്തേക്ക് നമ്മൾ വണ്ടി ഓടിച്ചെത്തുമ്പോൾ തന്നെ നല്ലൊരു കൂളിങ് നമുക്ക് കിട്ടും, അകലെ നിന്ന് തന്നെ കിട്ടും. നല്ല പച്ചപ്പ് നിറഞ്ഞ അടിപൊളി കാടാണ് അവിടെ. മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിന്നിട്ട് വെയിലൊന്നും അധികം ഏക്കാത്ത തരത്തിലുള്ള നല്ല അടിപൊളി കാട്. പെയിൻറ്റിങ്സൊക്കെ കാണുന്ന തരത്തിലുള്ള മുളം കാടുകൾ, നല്ല ഭംഗിയിൽ നിൽക്കുന്ന വരിവരിയായി നിൽക്കുന്ന മുളം കാടുകളൊക്കെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളവിടെ പോകുമ്പോൾ തന്നെ ആ ചെക്ക് പോസ്റ്റിന് അടുത്ത് തന്നെ നിന്നിട്ട് നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അകലിൽ നിന്ന് നമുക്ക് വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ കവാടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മളങ്ങോട്ട് പാസ് ചെയ്യേണ്ടത്. നമ്മളവിടെ എത്തുന്നതോടുകൂടി തന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ട ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഓരോ മുതിർന്നവർക്ക് 50 രൂപയാണ് ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ ക്യാമറ ഒക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിന് 60 രൂപ ചാർജ് ചെയ്യും. അപ്പോൾ ഞാനത് രണ്ടും എടുത്തിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണ്. അവിടെ നമ്മളങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾക്ക് കുട്ടിക്കുരങ്ങന്മാരും വലിയ കുരങ്ങന്മാരൊക്കെ കൂടി ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കുരങ്ങന്മാരെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കഴിക്കുന്ന എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളിലൊക്കെ അവരൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തട്ടിപ്പറിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകും. അതുപോലെ മൊബൈലൊക്കെ ഉണ്ടെങ്കിലൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. എന്നിട്ട് അവിടെ നമ്മൾ അങ്ങോട്ട് കടന്ന് പോവുകയാണ്. അപ്പോൾ ഏകദേശം ഒരു കിലോമീറ്ററോളം നമുക്ക് നടന്നു പോകാനായിട്ടുള്ള വഴിയുണ്ട് അവിടെ. അങ്ങനെ നടന്ന് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അടുത്ത് നമ്മൾ എത്തുന്നതാണ്. നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് നമ്മൾ മെയിനായിട്ട് കാണുമ്പോൾ തന്നെ 3 പാർട്ടായിട്ട് തിരിഞ്ഞു പോകുന്ന വെള്ളച്ചാട്ടമായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ മഴ സീസണിലായിക്കഴിഞ്ഞാൽ അത് ഫുൾ ഒറ്റ ഇതായിട്ട് തിങ്ങി നിറഞ്ഞു വരുന്ന അടിപൊളി വെള്ളച്ചാട്ടമായിട്ട് മാറിയിട്ടുണ്ടാവും. നമ്മുടെ കേരളത്തിൻ്റെ നയാഗ്ര എന്ന് പറയുന്ന പോലെയുള്ള വെള്ളച്ചാട്ടമാണ് നമുക്ക് അവിടെ ചെന്ന് കാണാനായിട്ട് സാധിക്കുന്നത്.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് താഴെ നിന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഇത് നമുക്ക് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ താഴേക്ക് തന്നെ പോകണം. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് പോകാനായിട്ടൊരു വഴി അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേ അങ്ങോട്ട് പോവാം. കഴിഞ്ഞ ആഴ്ചയിലാണ് അങ്ങോട്ട് പോയത്. അപ്പം നല്ല മഴ സീസണൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം താഴെ നല്ല ശക്തമായിട്ടുള്ള വെള്ളച്ചാട്ടമായതിൻ്റെ പേരിൽ നല്ല സ്പ്രെഡ് ചെയ്ത് നമ്മൾ അകലേന്ന് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ നെറ്റിക്ക് വെള്ളം സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറയൊക്കെ കൊണ്ട് എടുക്കാന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കാണ്. അത്രയ്ക്ക് സ്പ്രേ ചെയ്യുന്നുണ്ട് വെള്ളം. അതുകൊണ്ട് നമ്മൾ അകലേന്ന് തന്നെ മൊബൈലൊക്കെ വെള്ളത്തിൽ നനഞ്ഞു പോയി. എന്നാൽ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വെള്ളച്ചാട്ടം കാണാനായിട്ട് മാത്രമാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മൾ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി ഗാർഡുണ്ട്. അവർ പറഞ്ഞ ഒരു ലിമിറ്റുണ്ട്. അത് വിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ പോലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് അപ്പോൾ അവിടുത്തെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ച് പോരാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വാഴച്ചാൽ പോയി വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.